ഗൾഫിൽ നിന്ന് വരുന്ന പിതാവിനെ സ്വീകരിക്കാൻ പോകുന്ന കുട്ടികളുടെ കഥ പറഞ്ഞാണ് ട്രാഫിക് നിയമ പാഠം. മഞ്ഞ കത്തിയാ പോകാൻ പാടുണ്ടോ? ഇല്ല, പോകാൻ വേണ്ടി റെഡ് ആയിട്ട് ഇങ്ങനെ നിക്കുക. അപ്പൊ ഗ്രീൻ കത്തിയാലോ? അപ്പൊ ഒരാൾ റെഡ് കത്തിയപ്പോ പോയി എന്ന് വെക്കുക, എന്ത് സംഭവിക്കും? ആക്സിഡന്റ് ഉണ്ടാകും. അവിടെയാണ് നമ്മളെ പ്രശ്നം. അപ്പൊ റെഡ് കത്തി നിൽക്കുമ്പോ നമ്മൾ വണ്ടി മുന്നോട്ട് എടുത്താൽ ആക്സിഡന്റ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ പടച്ചോൻ എന്താ? ഞാൻ പൊട്ടനാ? പടച്ചോൻ വിചാരിക്കേണ്ട ആക്സിഡന്റ് ഉണ്ടാവാൻ, അതെന്താ ഉസ്താദ് പറയാൻ വിട്ടുപോയത്? സാധാരണ അങ്ങനെയല്ലേ പറയാറ്. അപ്പോഴാണ് നമ്മളെ മറ്റേ ചോദ്യം അവിടെ വരുന്നത്, ഞാനെന്താ പൊട്ടനാ എന്ന നമ്മളെ മറ്റേ ചോദ്യം. അത് ഇത് വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അതായത് ഈ വിധി വിലക്ക് വിശ്വാസം, അതല്ലെങ്കിൽ അള്ളാഹുവാണ് എല്ലാം തീരുമാനിക്കുന്നത്, എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യം നടക്കണമെങ്കിലും നടക്കാതിരിക്കണമെങ്കിലും പടച്ചോൻ വിചാരിക്കണം എന്നൊക്കെ പറയുന്ന സംഭവം അതിവിടെ പൊളിയാൻ പോവുകയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ ഈ ശാസ്ത്രത്തിൻ്റെ രീതി എന്ന് പറയുന്നത് തന്നെയാണ്, നമ്മൾ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഒരു ജീവിത മേഖലയിലും ശാസ്ത്രീയമായ കാര്യങ്ങൾ പിൻപറ്റണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ നമ്മുടെ സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ടായി, സീറ്റ് ബെൽറ്റ് എങ്ങനെയാണ് ധരിക്കേണ്ടത് എന്ന് പറയും. ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അവർ പറയുന്നത് ഉപ്പാ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൂട്ടാൻ പോകുമ്പോൾ പറയുന്ന രീതിയിൽ കഥ ഉണ്ടാക്കിയിട്ടാണ് പഠിപ്പിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നല്ല കാര്യം, അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല, ഇത് ട്രാഫിക് പഠിപ്പിച്ചോട്ടെ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സീറ്റ് ബെൽറ്റ് എന്ന് പറയുന്ന ഒരു വിഷയം മാത്രം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, സീറ്റ് ബെൽറ്റ് കണ്ടുപിടിക്കുന്നത് വോൾവോ എന്ന് പറയുന്ന കമ്പനിയാണ്. അവരുടെ ഒരു R&D ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു ഈ സീറ്റ് ബെൽറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവരത് അങ്ങനെ കണ്ടെത്തി, അത് അവർ പല ടെസ്റ്റിങ്ങിലൂടെ അതിൻ്റെ ഫലപ്രാപ്തി അവർക്ക് മനസ്സിലായപ്പോൾ അവരുടെ കാറിൽ നടപ്പിലാക്കുന്നതോടൊപ്പം അവർ ചെയ്തത് ഇതിൻ്റെ പേറ്റൻറ്റ് അവർ ഓപ്പൺ ആക്കി കൊടുത്ത് എല്ലാ വണ്ടികൾക്കും അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഓപ്പൺ ആക്സസ് അത് കൊടുക്കുകയും എല്ലാ കാറുകളും ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ കാറുകളിലും ഇത് എത്തുന്ന തലത്തിലേക്ക് അത് മാറുകയും ചെയ്യാനുണ്ടായത്. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു കുത്തക മുതലാളിയായിരുന്നു നമ്മൾ പണ്ട് പറഞ്ഞതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മുതലാളി ഇത് കണ്ടെത്തി, അതിന് ഗുണം മനസ്സിലാക്കിയപ്പോൾ പൈസയൊന്നും വാങ്ങാതെ അതിൽ ലാഭേച്ഛ ഇല്ലാതെ ഒരു കാര്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇവിടെയാണ് നമ്മളെ പ്രവാചകന്മാർ പലരും തോറ്റുപോകുന്നത്. എങ്ങനെ പ്രവാചകൻ ഇവിടെ ചെയ്തത് എന്താണ്? അഞ്ചിലൊന്ന് ഞമ്മക്കെന്നും പറഞ്ഞിട്ട് ഇവിടെ ഇടികൂടുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ആ സമയത്താണ് ഒരു വെറും മനുഷ്യനായിട്ടുള്ള വോൾവോയുടെ ഒരു മുതലാളി ഈ പണി ഇവിടെ ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തത്. ഇതിൻ്റെ ഗുണം എന്താണ്? ഈ ഗുണമെന്ന് പറയുന്നത് സീറ്റ് ബെൽറ്റ് ഇപ്പോൾ ഇന്നാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്, ഇന്ന് മുതലാണ് അത് നടപ്പിലാക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്നലെ വരെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുള്ള ആളുകൾക്ക് മരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. അതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഒരു 90% വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു 100% വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടാൽ, സീറ്റ് ബെൽറ്റ് ഇടുന്നതോടുകൂടി ആ മരണ നിരക്ക് അവിടെ 50% കുറഞ്ഞൊന്നും കൂട്ടുക. അതിൻ്റെ കറക്റ്റ് കണക്ക് ഞാൻ ഇപ്പോൾ ഇവിടെ എടുക്കുന്നില്ല, നമ്മളുടെ കൂട്ടാനുള്ള എളുപ്പത്തിന്. അപ്പോൾ 50% ആളുകൾ ഇന്നലെ വരെ മരിക്കേണ്ടിയിരുന്നത് ഇന്ന് മരിക്കാതിരിക്കുകയാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും പടച്ചോൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പോൾ ഞാൻ പൊട്ടനാ എന്ന ചോദ്യം അവിടെ വരും. അപ്പോൾ ആരാണ് നമ്മൾ പടച്ചോനെ തോൽപ്പിച്ചത്? സീറ്റ് ബെൽറ്റാണ്. ഇതുപോലെയുള്ള ചിന്തകളാണ് സത്യത്തിൽ ഈ കുട്ടികളുടെ മനസ്സിലേക്ക് ഇവിടെ ഇട്ട് കൊടുത്തത്. നമ്മൾ പറയാറുണ്ട് ക്യാച്ച് ദം യങ് എന്ന് പറയുന്ന പണി നമുക്ക് ഏതായാലും പറ്റുന്ന ഒരു പണി ആയിരുന്നില്ല. കാരണം ഇതുപോലെ വലിയ തോതിലുള്ള മദ്രസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനോ, അതിൽ ഇതേപോലെ ഇത്ര ലക്ഷക്കണക്കിന് ഉസ്താദന്മാരെ ഇതുപോലെ ഇങ്ങനെ ഇറക്കി വിട്ടിട്ട് കൂട്ടിൽ നിന്നും പറത്തി വിട്ടിട്ട് ഇതുപോലെ ആളുകളെ പഠിപ്പിക്കാനെന്നും പറഞ്ഞ് വിട്ടിട്ട് അതിന് പിന്നെ ക്ഷേമനിധി ബോർഡ് ഉണ്ടാക്കി ഗവൺമെൻറ്റിൻ്റെ തന്നെ സപ്പോർട്ടോടുകൂടിയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് നമുക്കൊന്നും എളുപ്പം നടക്കുന്ന കാര്യമല്ല. ശാസ്ത്ര പ്രചരണത്തിനൊന്നും ഒരു ഗവൺമെൻറ്റും അങ്ങനെ നമ്മൾ കൈയഴിഞ്ഞ് അതുപോലെ സഹായിക്കാനോ അതിനുവേണ്ടി നമ്മളെ ഇറക്കി വിടാനോ പോകുന്നില്ല, അവരും ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ അവരിലൂടെ ഇതുപോലെ നമുക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മളുടെ വിജയമായിട്ട് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് ഒരു എട്ടുകാലി മമ്മൂഞ്ഞാവുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം ഇവിടെ പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾ ചോദിക്കുക, അപ്പോൾ പിന്നെ പടച്ചോൻ്റെ പണി എന്താണ്? ഇവിടെ റെഡ് ലൈറ്റിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ, അപ്പോൾ ഗ്രീൻ ലൈറ്റ് കത്തി നിൽക്കുമ്പോൾ ആക്സിഡൻ്റ് ഉണ്ടാകുന്നില്ല, റെഡ് ലൈറ്റ് കത്തി നിൽക്കുമ്പോൾ വണ്ടി എടുത്താൽ ആക്സിഡൻ്റ് ഉണ്ടാകുന്നു എന്ന് വരുമ്പോൾ പടച്ചോൻ ഈ റെഡ് ലൈറ്റ് കത്താൻ വേണ്ടി കാത്തു നിൽക്കുകയാണോ എന്ന ചോദ്യമാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വിഷയങ്ങൾ ആളുകളുടെ മനസ്സിലേക്ക് വരുമ്പോൾ, ഞാനിത് പറയുമ്പോൾ എൻ്റെയൊക്കെ ഈ ഒരു മതം വിടുന്ന ആ ഒരു പ്രോസസ്സിൽ ഈ വിധി വിലക്ക് എന്ന് പറയുന്ന സാധനത്തിൽ നിന്നും പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറേ എലമെൻറ്റ്സ് ഉള്ളതിൽ ഒരു പ്രധാനപ്പെട്ട എലമെൻ്റ് ആയിരുന്നു ഈ സീറ്റ് ബെൽറ്റ്. അതിൽപ്പെട്ട മറ്റൊരു സാധനമായിരുന്നു ഈ ആക്സിഡൻറ്റ്സ് ഉണ്ടാകുന്നത് സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ, അത് സംബന്ധിച്ചിട്ടുള്ള ബോധവൽക്കരണം, എങ്ങനെയാണ് ആളുകളുടെ ആക്സിഡൻറ്റ് നിരക്ക് കുറയ്ക്കുന്നത്, ആക്സിഡൻറ്റ് പ്രിവെൻഷനു വേണ്ടിയിട്ടുള്ള ആ മെഷേഴ്സ് അത് ഇഫക്റ്റീവ് ആകുമ്പോൾ എങ്ങനെയാണ് ആക്സിഡൻറ്റ്സ് കുറയുന്നത് എന്നൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഉയരുന്ന ഒരു സംശയമായിരിക്കും
പടച്ചോന് പിന്നെന്താ പണി എന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്കത് ചോദിക്കേണ്ടിയൊന്നും വരില്ല. ഇത് കുട്ടികളിലേക്ക് തനിയെ ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസയിൽ തന്നെ ഇട്ട് കൊടുക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നു. ഇത് പഠിച്ചു വരുന്ന കുട്ടികൾ തനിയെ അവരുടെ കുട്ടികളെ മദ്രസയിലേക്ക് വിടുന്നത് ഒഴിവാകുവാനും അതുവഴി മദ്രസകൾ തനിയെ പൂട്ടിപ്പോകാനുമുള്ളൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്ന് ഇവിടെ പ്രവചിക്കാൻ നമുക്ക് പറ്റുന്നത് അതുകൊണ്ടാണ്.